ഹലോ മൈ ഡ്യർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ യാസ് ഇ കെ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ കോതമംഗലം വഴി, അതായത് ഭൂതത്താൻകേട്ട് പോയി അവിടെ നിന്ന് പിന്നെ പോകുന്ന ഒരു വാട്ടർഫാൾ ഉണ്ട്. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതും ഒരുമാതിരിപ്പെട്ട ആളുകൾ കണ്ടിട്ടും ഉള്ളതുമായിട്ടുള്ള ഒരു വാട്ടർഫാൾ ആട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ പോയിട്ടൊരു പ്രത്യേക വൈബായിരുന്നു. അതായത് നമ്മുടെ വടാട്ടുപാറ വാട്ടർഫാൾസിലേക്കാട്ടോ നമ്മുടെ യാത്ര. അപ്പോൾ അവിടെ പോണത് എങ്ങനെയാണെന്നോ അങ്ങോട്ടുള്ള വഴി എങ്ങനെയാണെന്നോ നമുക്ക് പോയി കണ്ടു നോക്കാം. എന്തായാലും ഇത് ഭൂതത്താൻകേട്ട് ഡാമിലൂടെയുള്ള എൻട്രൻസ് ആയിരുന്നു കേട്ടോ. പെരിയാർ നദീതട ജലസേവന പദ്ധതി ഭൂതത്താൻകേട്ട്. നേരത്തെ അതിലൂടെയായിരുന്നു അകത്തേക്ക് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. അതായത് ഡാമിൻ്റെ മേളിൽ കൂടെ ആയിരുന്നു വഴി. ഇപ്പോൾ ഇവിടെ പാരലായിട്ട് വേറെ ഒരു റോഡും പണിത് അപ്പുറം ഒരു പാലവും പണിതിട്ടുണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. നേരത്തെ പക്ഷേ അതിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ലൊരു വൈബൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നേരെ മാറി ഇപ്പുറത്തെ സൈഡിലായി. പക്ഷേ വൈകുന്നേര സമയങ്ങളിൽ വന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്യണ കാണാം കേട്ടോ. ഈ പാലത്തേൽ വന്ന് ഇങ്ങനെ ഇരിക്കാനും ഒരു പ്രത്യേക രസമാണ്. കാരണം ഇപ്പുറം ഡാമിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് കാണാൻ പറ്റും, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വെള്ളം പോകുന്നത് കാണാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ അപ്പുറം ഒരു പാർക്കും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ വന്ന ഒരു സ്ഥലവും കൂടെ കേട്ടോ. എന്തായാലും നല്ല കളറൊക്കെ അടിച്ച് നല്ല ഗുമ്മാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. പക്ഷെ നമുക്കിവിടെ എല്ലാം ഇറങ്ങണ്ടേ, അതുകൊണ്ട് നമുക്ക് പോവാം കേട്ടോ. ചെറിയ എന്തോ ഒരു ഓഫ് റോഡ് പോലത്തെ ഒരു പരിപാടി അവിടെ ഉണ്ട്. അത് ഭൂതത്താൻകേട്ട് ഈ ഭാഗത്ത് എവിടെയെങ്ങാണ്ടും ഉണ്ട്. അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഈ വടാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തും ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. പാറയ്ക്കൂടെയൊക്കെ വണ്ടി ഓടിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ പോണതാട്ടോ. ഈ വടാട്ടുപാറയ്ക്ക് പോകുമ്പം പോണ വഴിക്ക് നല്ല അടിപൊളി ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഒരു ചെറിയൊരു മഞ്ഞും ചെറിയൊരു തണുപ്പും വൈബും ഒക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും കേട്ടോ. ചില സമയങ്ങളിൽ ഇവിടെ മഞ്ഞിറങ്ങാറുണ്ട് മഴ പെയ്യുമ്പോഴൊക്കെ. നല്ല രസമാണ്. മിക്കപ്പോഴും മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു ഫോറസ്റ്റും കൂടെ ആട്ടത്. കാരണം കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ടൊരു വഴി നമ്മൾ കട്ട് ചെയ്ത് നേരത്തെ പോകുമായിരുന്നു. അത് മറ്റേ ആനയിറങ്കൽ ഡാമിലേക്കുള്ളൊരു വഴിയാണെന്നാണ് അന്ന് കൂടെ ഉണ്ടായിരുന്നവന്മാർ പറഞ്ഞത്. അത് തള്ളാണോ ഒറിജിനലാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ പരിസരങ്ങളിലുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. നേരത്തെ കുറേ ദൂരം പോകാമായിരുന്നു. അങ്ങ് ദൂരെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, അവിടം വരെയും പോകാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പറ്റത്തില്ല. അവിടെ ബ്ലോക്ക് ചെയ്തേക്കുക. കയറുന്ന വഴി തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനധികൃതമായി കടന്നു കഴിഞ്ഞാൽ ശിക്ഷാർഹമാണെന്ന്. നമ്മൾ പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഏത് വഴിക്ക് പോകുന്നു നമ്മളെ തന്നെ കണ്ടറിയാൻ പാടില്ല. പക്ഷേ നല്ല രസമുള്ളൊരു ഫോറസ്റ്റ് യാത്രയും അതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് പോയി എൻജോയ് ചെയ്യാം. കാരണം ഈ വഴിക്ക് വന്നാൽ നമുക്ക് ഡാം കാണാം, പിന്നെ അതുപോലെ ഈ ഫോറസ്റ്റ് കാണാം. ഇത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അടിപൊളി കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. അതായത് ആളുകൾ ഊർന്നിറങ്ങിപ്പോയി കുളിക്കുന്ന ഒരു സ്പോട്ടും കൂടെ കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം ഇതേ സ്പോട്ടിലേക്ക് എത്തിയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പാറയാണ്, മൊത്തം പരന്നിരിക്കുന്ന പാറയാട്ടോ മെയിനായിട്ട്. അപ്പോൾ അതിലൂടെ പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ആളുകൾ കുളിക്കുകയും തുണി വീക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു വെള്ളമയം. അതുകൂടാണ്ട് ആളുകൾ നിക്കറക്കിട്ടുകൊണ്ട് പോകണ്ട്, ചാടാനായിരിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകട്ടോ. നമ്മൾ വഴി തപ്പി കിടക്കുവാണ്. ഇറങ്ങേണ്ട എങ്ങോട്ടാണ്, എവിടം വരെ വണ്ടി കൊണ്ട് പോകാം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ലൊരു ശാന്തസുന്ദരമായൊരു പ്രകൃതി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ കേട്ടോ. നല്ലൊരു പ്രത്യേക രസം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുക്കൻ അങ്ങനെ മലയുടെ മേളിൽ കൂടെ വരും. അതായത് നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കി. അവിടെ നിന്ന് വന്നൊരു ഡയറക്റ്റ് കൊണ്ട് കുത്തിച്ച് അടിക്കായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ബൊലേറോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒന്ന് മേളിൽ നിന്ന് ഡയറക്റ്റ് ഒന്ന് ഇറക്കിയൊക്കെ നോക്കായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് നടന്നു വന്ന് ഒത്തിരി ആയവർ, അതായത് കുട്ടികൾ ഉൾപ്പെടെ, കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒരുപാട് പേര് വന്ന് പോകുന്ന ഒരു സ്ഥലവും കൂടെ. എല്ലാവരും വന്നത് കുളിക്കാനായിട്ട് തന്നെയാട്ടോ. അപ്പോൾ അവർ നടന്നങ്ങ് കടന്നു പോകണമല്ലോ, അതിന് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ വരുവാണ് നമ്മുടെ ചെറുക്കൻ. അങ്ങനെ പാറപ്പുറത്തോടെ വരുക. ഇവിടുന്ന് നേരെ ഡയറക്റ്റ് താഴത്തേക്ക് ഇറങ്ങണം എന്ന് പലപ്പോഴും ഞാൻ ഓർത്തു. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കി കളിയാക്കുമല്ലേ ഉള്ളൂ എന്ന് ഓർത്തു കേട്ടോ. മായിനൊക്കെ നിക്കറൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. എന്നാലും നമ്മൾ ഇറങ്ങും കേട്ടോ. കാരണം ആ വഴി നേരെ പോകാം. നേരെ പോയിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി ഒന്ന് ഷോർട്ട് കട്ട് അടിച്ചാൽ കേട്ടോ. ഇനി മുന്നോട്ട് പോയിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട്. ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ നമ്മൾ അങ്ങനെ വലിയ ഓഫ് റോഡൊന്നും അല്ല, പക്ഷേ നല്ല രസമുള്ളൊരു പ്രകൃതിയാട്ടോ ഇവിടുത്തേത്. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട്. പിന്നെ ഇവിടെ മഞ്ഞും ചെറിയ മഴയൊക്കെ ഉള്ള സമയമുണ്ട്. പിന്നെ അതുമല്ല, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ആന വരും. ആന വരുന്നൊരു സ്ഥലവും കൂടെ ആട്ടോ ഇതൊക്കെ. ഇങ്ങോട്ടേക്ക് കടന്ന് വരുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ വെള്ളത്തിൻ്റെ അവിടെയൊക്കെ പല സ്ഥലത്ത് ആനപ്പിണ്ടം കണ്ടിരുന്നു. വളരെ സുരക്ഷിതമായിട്ട് വന്ന് കുളിക്കാൻ പറ്റിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടം. ഞാൻ ഒന്ന് മറ്റേ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരും മറന്നുപോയല്ലോ, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അടുത്തത് നല്ല രസമുണ്ട്. ഞാനും പതുക്കെ പോയി ചാർട്ട് ചെയ്തു. നമ്മൾ ഉടുപ്പൊക്കെ ഇടുന്നതായി ആടുള്ളൂ, എല്ലാവരും തുണിയിലാണ്ട് ചേർക്കണം. നമ്മളൊക്കെ ഡീസൻ്റാലോ. നമ്മുടെ ചെറുക്കൻ അങ്ങനെ അവനെയും കൊണ്ട് ഇവിടം വരും വന്നു കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ ഇറങ്ങി വന്ന സ്ഥലമാണെന്നാട്ടോ പറഞ്ഞേ. അതിൻ്റെ മുകളിലേക്ക് കോട ഇറങ്ങിക്കണം കേട്ടോ. നല്ല രസം.
ഇവരൊക്കെ ഈ ജനിച്ച് വളർന്നത് തന്നെ ഈ വെള്ളത്തിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഒരു പേടിയില്ല. എനിക്കാണെങ്കിൽ നീന്തൽ ഇതുവരെ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാട്ടോ. വെള്ളത്തിലിറങ്ങും, എന്നാലും അങ്ങനെ നീന്താനൊന്നും വലിയ വശമില്ലാത്തതുകൊണ്ട് കരയ്ക്ക് വയ്ക്കും. അതായത് കാലെത്തുന്ന ഭാഗത്ത് നിൽക്കും കേട്ടോ. അത്രേ ഉള്ളൂ നമ്മുടെയൊക്കെ അവസ്ഥ. കാരണം ആകപ്പാട് ബുദ്ധിമുട്ടാണ് നമുക്ക് നീന്തലറിയാൻ പാടില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മുങ്ങാനും പേടിയാണ്. അപ്പോൾ ഇത് ഇവരൊക്കെ ഇങ്ങനെ ഊർന്ന് വന്നാണ്ട് നോക്കി അടിപൊളി കൊള്ളാം പുള്ളി സ്ഥലം. മരം അതാട്ട് മരമാണ് സംഭവമാണ്. മരം മേളിൽ നിന്ന് തള്ളിവിടും, താഴത്തേക്ക് വന്ന് ചാടും. കാരണം സേഫാണ് സംഭവം. കാരണം പിള്ളേർക്ക് പോലും വന്ന് കുളിക്കാം. പിന്നെ ആ വന്ന് ചാടുന്നതിൻ്റെ അവിടെ താഴത്തേക്ക് ഇച്ചിരി, അത് രണ്ട് സൈഡിൽ പാറയുണ്ടാവും, അവരോട് ചവിട്ടി അങ്ങേറ്റം വരെയും പോകാം, ഒരു കുഴപ്പമില്ല. സെൻറ്ററിൽ ഇച്ചിരി ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പേടിയാണ്, ഞാൻ താഴത്തേക്ക് പോയി നോക്കിയില്ല. എല്ലാവരും മേളിൽ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അത് എന്നെ സിസ്റ്റം ഒന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഊർന്ന് തന്നെ കണ്ടില്ലേ. നമ്മളിത് ഇവിടെ വന്നിങ്ങനെ ഊർന്ന് കളിച്ചിങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി ഇങ്ങനെ വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. വേറെ ഒന്നുമില്ല, ഇത് ആനപ്പിണ്ടം കിടക്കണുണ്ടോ. ഇത് അവിടെ ഉണ്ട് കേട്ടോ ആനപ്പിണ്ടം. ഇത് അവിടെ ആനപ്പിണ്ടം ഉണ്ട്. അതായത് മെയിനായിട്ട് സംഭവം വേറെ ഒന്നുമില്ല, ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. അതാണ് ഇവിടെ ഈ ഇലക്ട്രിക് ഫെൻസിങ് വെച്ചിട്ടുണ്ടായിരുന്നു. ലൈൻ കിട്ടിയിട്ടുണ്ട് അവിടെ കണ്ടോ, ലൈൻ ഫെൻസിങ് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലം. ഇവിടെ അപ്പുറം ആൾക്കാർ കുളിക്കും, ഇപ്പുറം ആന ഇറങ്ങും. ഇവിടെ ആനയ്ക്ക് കുളിക്കാനുള്ള സ്ഥലം, ഇവിടെ ആനയ്ക്ക് കുളിക്കാനുള്ള സ്ഥലം, അവിടെ ആൾക്കാർക്ക് കുളിക്കാനുള്ള സ്ഥലം. അതിനുവേണ്ടിയുള്ളൊരു കമ്പി വഴി തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫെൻസിങ് ഇങ്ങനെ കറങ്ങി വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫോറസ്റ്റിൻ്റെ കുട്ടമ്പുഴ ഫോറസ്റ്റിൻ്റെ ഏരിയ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് ഇവിടെ ആനപ്പിണ്ടമുണ്ട്. ഇവിടെ ആനപ്പിണ്ടം വന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആന എല്ലാം നടന്നിങ്ങ് വന്നിട്ടുണ്ടാവും. കണ്ടോ, ഇത് അവിടെ നിൽക്കണമല്ലോ ആനപ്പിണ്ടം. കണ്ടോ. പിന്നെ അതുപോലെ ഈ മേളിൽ ഇഷ്ടംപോലെ ആനപ്പിണ്ടം ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ വൈബായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മായനെ നീ ഇവിടെ നിന്ന് ഊർന്ന് പോ. പോട്ടെ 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 ഊർന്ന് പോട്ടേന്ന്. ഈ സൈഡ് പറ്റുവാ. ഫോണും പിടിച്ച് ഊർന്ന് വരാൻ വേണ്ടി കിടന്നു കേട്ടോ. അമ്മ ആണപ്പിണ്ടം വാരി എറിഞ്ഞ് കളിക്കും കേട്ടോ. മണൽ വാരി എറിയണു. അയ്യോ അയ്യോ ഞാൻ പോയേ. എറിയല്ലേ ഒരു മിനിറ്റ്. എണീക്കാനും പറ്റണില്ലല്ലോ. ഞാനൊന്ന് നീക്കട്ടേന്ന്. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റ് നിങ്ങൾ എറിഞ്ഞ് കളിച്ചു. അവനെ കുഴിച്ചു മൂടല്ലോ. ഇതല്ല ഫ്രഷ് ആനപ്പിണ്ടോ കേട്ടോ. ഇന്ന് രാത്രി അങ്ങോട്ട് ഇറങ്ങി ആനയുടെ പിണ്ടമായിരുന്നു കേട്ടോ. ആനനെ കാണാൻ പറ്റിയില്ലല്ലോ. നമ്മളിവിടെ നീന്തും, പിന്നെ അവിടെ നിന്ന് ഊർന്ന് വരാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള സ്ഥലം അവിടെ ഉള്ള. നമ്മളങ്ങനെ എവിടെ നിന്ന് കയറി പോവാട്ടോ. പല സ്ഥലങ്ങളിലായിട്ട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇവിടെ കുളിക്കുന്ന സ്ഥലമുണ്ട്, പിന്നെ അങ്ങ് മേളിൽ കണ്ടോ, അവിടെ അങ്ങ് മേളിൽ ആൾക്കാരുണ്ട്. പിന്നെ ഈ തട്ടിയിലുണ്ട്, പിന്നെ നമ്മൾ നിന്നെടുത്തുണ്ട്, പിന്നെ അതിൻ്റെയും അങ്ങ് ഫ്രണ്ടിൽ താഴെ അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വടാട്ടുപാറയോട് വിട പറഞ്ഞ് നമ്മളങ്ങനെ പോകട്ടോ. വടാട്ടുപാറ വാട്ടർഫാൾ, മിനി വാട്ടർഫാൾ ഉണ്ട്, അങ്ങനെ വേറെ എന്തൊക്കെയോ 2-3 ടൈപ്പ് ഫാൾസ് ഉണ്ട് ഇവിടെ. പക്ഷെ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് അങ്ങനെ കഷ്ടപ്പെട്ട് മലയും കുന്നും കയറി ഇറങ്ങി അങ്ങ് പോകട്ടോ. ഇനി നേരെ പോയി നമ്മുടെ നാട്ടിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലത്തെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് നമ്മുടെ അമലിൻ്റെ വണ്ടിയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അധികം വീഡിയോ വരാത്തത്. എന്നാലും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ഇടാം. ശനിയാഴ്ച, ബുധനും ശനിയൊക്കെ വീഡിയോ ഇടണം എന്നാട്ടോ ആഗ്രഹം. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയ്ക്കൊക്കെ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന്
കമൻറ്റ് ചെയ്യണേ. ഉച്ച കഴിഞ്ഞായിരുന്നു നമ്മൾ പോയത്. തിരിച്ചു വന്നപ്പോഴേക്കും ഈവനിങ് ആയപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരങ്ങളിൽ ആളുകൾ കൂട്ടമായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞില്ലേ. ഭൂതത്താൻകേട്ടിൽ വ്യൂ പോയിന്റുകളും ഇവിടെ സൈഡിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ബജിക്കടകളും അതുപോലെ ഉപ്പിലിട്ടതും ഐസ്ക്രീം കടകളും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഓപ്പൺ ആയതാണ് ഈ കാണുന്നത്. ഇവിടെ കുരങ്ങന്മാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് നമുക്ക് ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ചാനലായിട്ട് തന്നെ നിങ്ങൾ കാണണം. കാരണം ഇതുകൂടുള്ള ഈ ഓഫ് റോഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ മൺമറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും കാണാനില്ല, കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ടൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് മാറ്റി അടുത്ത തവണ വീഡിയോ ഇടുമ്പോൾ ശരിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അടുത്ത ദിവസം നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരെയും ബൈ.